Hi friends, welcome back to our channel. This is a day in my life video. Now, we have to do this. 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 We have to അപ്പോൾ ഉച്ചക്കത്തേക്കുള്ള പരിപാടികളാണ് പച്ചക്കറി ഉണ്ടാവിയൽ വെക്കാനുള്ള പ്ലാനിങ്ങിലാണ് അപ്പോൾ അതിനായിട്ടുള്ള പച്ചക്കറികളും എല്ലാം അരിഞ്ഞു വൃത്തിയാക്കി കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചൂരമീനും അയലമീനും ആണ് കിട്ടിയത് അപ്പം ചൂരമീനൊക്കെ കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുക്കുകയാണ് പിന്നെ ഇവിടെ കറിക്ക് വേണ്ടി കൊച്ചുള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇടിക്കുന്ന അത് ഇവിടെ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ അതിനകത്തൊരു സ്റ്റീൽ ഗ്ലാസ്സിലേക്ക് എന്തോ നമുക്ക് ഈ ചതയ്ക്കാനുള്ള സംഭവങ്ങളെല്ലാം വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ചപ്പാത്തി പരത്തുന്ന ആ ഒരു ഉണ്ടല്ലോ ആ ഒരു സാധനം അപ്പോൾ അത് വെച്ചാണ് ഇടിച്ച് ചെയ്യുന്നത് അപ്പം നമുക്ക് ഈ ഇടിച്ച് ചതയ്ക്കുന്ന സാധനമൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നന്നായിട്ട് ചതച്ചൊക്കെ എടുക്കാൻ പറ്റും അപ്പം എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ചൂരക്കറിയിലേക്കാണ് കേട്ടോ ഇതിച്ച് ഇങ്ങനെ ചതച്ച് വെച്ചിരിക്കുന്നത് അയില തേങ്ങ അരക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത് അപ്പം ഒരു പ്രത്യേകതരം ഒരു ടേസ്റ്റാണ് കിട്ടുന്നത് അപ്പം മീൻ കറിയുടെ റെസിപ്പി പോസ്റ്റ് ചെയ്തിട്ടുണ്ട് അപ്പം ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുക്കാം കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കാണുക അപ്പം എല്ലാം മസാലയും മീനും എല്ലാം ഇട്ടതിന് ശേഷം ലാസ്റ്റാണ് ടോപ്പിലൂടാണ് ഈ ഒരു കൊച്ചുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുക്കുകയാണ് അപ്പം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ ഇറങ്ങും പിന്നീട് അയില മുഴുവനായിട്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുന്നുണ്ട് പിന്നെ മസാല ഞാനിവിടെ അപ്പം തന്നെ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട് തേങ്ങ അരയ്ക്കാനുള്ള കറിക്ക് വേണ്ടിയുള്ള മസാലയും ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട് മീൻ വറക്കലിൻ്റെ ഒരു സ്പെഷ്യൽ മസാല ചേർത്തിട്ടുള്ള ഒരു മീൻ വറക്കലിൻ്റെ റെസിപ്പി പോസ്റ്റ് ചെയ്തിട്ടുണ്ട് അത് എല്ലാവരും ഒന്ന് കയറി കാണുക കേട്ടോ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം അപ്പോൾ ഒരു പൊളി ടേസ്റ്റിലുള്ള ഒരു മസാല ചേർത്തിട്ടുള്ള ഒരു ഫ്രൈ ആണ് അപ്പം കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കാണുക പിന്നെ മീനൊക്കെ ഒന്ന് മിക്സാക്കി ഒരു 10-15 മിനിറ്റ് വെക്കും എന്നിട്ട് കഴിക്കുന്നതിന് ഒരു 10 മിനിറ്റൊക്കെ മുമ്പേ എടുത്ത് വറക്കാറുള്ളൂ കാരണം നമുക്ക് ചൂടോട് കഴിക്കാമല്ലോ പെട്ടെന്ന് ആറിപ്പോയാൽ അതിനൊരു ടേസ്റ്റ് കാണത്തില്ല അപ്പോൾ അങ്ങനെയാണ് കഴിക്കുന്നതിനൊരു 10-15 മിനിറ്റ് മുമ്പാണ് മീനെടുത്ത് ഫ്രൈ ചെയ്യുന്നത് പിന്നെ ഇന്ന് താമസിച്ച് എണീച്ചുകൊണ്ട് രണ്ടടുപ്പിലായിട്ടും വെച്ച് പെട്ടെന്നുള്ള ഒരു ധൃതി പരിപാടിയായിരുന്നു അപ്പോഴത്തേക്കും പുറത്ത് നല്ല കോള് കൊണ്ടുവരുന്നുണ്ടായിരുന്നു ഇപ്പം കാലാവസ്ഥയ്ക്കനുസരിച്ചല്ലല്ലോ മഴ പെയ്യുന്നത് പെട്ടെന്ന് പെട്ടെന്നാണ് പിന്നെ വീഡിയോയ്ക്കകത്ത് കൂടുതലൊന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല കാരണം തുണി കഴുകി ഇട്ടേക്കുന്നതുകൊണ്ട് അതിൻ്റെ പിന്നാലെ ഓടുമായിരുന്നു മഴ വരുന്നെന്നും പറഞ്ഞ് പറ്റിക്കുന്നതല്ലാതെ മഴ വന്നില്ല പിന്നെ ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഒരു സലാഡ് എന്നും ഇവിടെ ഉണ്ടാക്കും കേട്ടോ കുക്കുംബറിട്ട് കുക്കുംബറും സവാളയും പിന്നെ ഒരു അല്പം നാരങ്ങ നീരും കൂടെ ഒഴിച്ചൊരു കുഞ്ഞു സലാഡ് ഉണ്ടാക്കി എപ്പോഴും കഴിക്കാറുണ്ട് പിന്നെ സലാഡൊക്കെ റെഡിയാക്കിയതിന് ശേഷം ചോറൊക്കെ കഴിച്ചു അതിനുശേഷം ഒരു 10-15 മിനിറ്റ് റെസ്റ്റ് എടുത്തതിന് ശേഷം എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുകയാണ് അപ്പോൾ ഇനിയും ഒരു എക്സാമും കൂടെ ഉണ്ട് അപ്പോൾ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് പിന്നെ പഠിത്തങ്ങളും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസത്തേക്ക് രാവിലത്തേക്ക് അപ്പം ഉണ്ടാക്കാൻ വേണ്ടി പച്ചരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ അത് ഞാൻ ഇതിനകത്ത് ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ പിന്നെ രാത്രിയിലത്തേക്ക് അപ്പമാണ് ഉണ്ടാക്കിയത് കേട്ടോ ഉച്ചയ്ക്ക് രണ്ട് കറികളും ഇരിപ്പോൾ ഉണ്ടായിരുന്നു ചൂരക്കറി ഉണ്ടായിരുന്നു അയലക്കറി ഉണ്ടായിരുന്നു അപ്പം മീൻകറിയായിട്ടാണ് സാധാരണയായിട്ട് തിന്നുന്നത് അപ്പം രാത്രി എന്നും അപ്പം പലഹാരമാണ് വീട്ടിൽ ചോറങ്ങനെ ആർക്കും വലുതായിട്ട് വേണ്ട അങ്ങനെ അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഡേ ഇൻ മൈ ലൈഫ് വളരെ കുഞ്ഞൊരു വീഡിയോ ആണ് അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് പ്രസ് ചെയ്യുക അപ്പോഴേ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പോൾ അപ്പോൾ വന്നിട്ടുള്ളൂ ഇൻഷാ അല്ലാ ഒരു പുത്തൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ബൈ ബൈ